ഹായ് നമസ്കാരം ഞാൻ ശിലാ സന്തോഷ് ഇന്ന് നമ്മുടെ ഗ്രീൻ ആർട്ട് വിഷനിൽ ഒരു പുതിയ സംഭവമാണ് ഇത് താക്കോൽ കണ്ടാൽ അറിയാൻ പറ്റും നമുക്ക് എന്തിനാണ് താക്കോൽ എന്ന് ഇപ്പോ ഇങ്ങനെയുള്ള വലിയ താക്കോലുകളൊന്നും ആരും കാണുന്നില്ല പുതിയ പുതിയ പൂട്ടുകളും പല കമ്പനികളുടെ പൂട്ടാണ് ഇറങ്ങുന്നത് പക്ഷേ ഇത് പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ശിലാ മ്യൂസിയം ഇറക്കുന്ന ഒരു പുതിയ പ്രോഡക്റ്റാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു താക്കോലും അല്ലെങ്കിൽ പൂട്ടും ഒരാൾ പണിയുന്നതാണ് ഒരിക്കലും ഒരു മെഷീനിലല്ല അപ്പം മെഷീനിലല്ലാത്ത പൂട്ടാവുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കൊരു പൂട്ട് പണിത് കിട്ടാൻ പറ്റും അത് മണിച്ചിത്രത്താഴാവാം അല്ലാതുള്ള പൂട്ടാവാം അപ്പോൾ അങ്ങനെ ഒരു പൂട്ടിനെ കുറിച്ചുള്ള വാർത്തയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ ഏറ്റവും പുതിയ ഒരു സംഭവമാണ് ശിലയെന്നൊക്കെ ഇതിനകത്ത് പേരുണ്ട് അപ്പോൾ ഇത് പണിത ആളിനെയും അതുപോലെ തന്നെ ഇത് പണിഞ്ഞ ആ പൂട്ട് നമുക്ക് നേരിട്ട് കാണാം തമിഴ്നാട്ടിൽ ഈ ഒരു മരുന്ന് വീട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിട്ടുള്ള സനൽകുമാർ സാറിനാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചാറ്റർ അക്കൗണ്ടാണ് കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ചാറ്റർ അക്കൗണ്ടായിട്ടുള്ള സനൽകുമാർ സാറിനാണ് നമ്മൾ ഈ ഒരു മരുന്ന് വീട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു പൂട്ട് ചെയ്തത് ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഇരുമ്പ് പണി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ആലയൊക്കെയുള്ള പഴയ രീതിയിൽ തന്നെയുള്ള തനതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ഒരാളാണ് അപ്പം തുളസീധരൻ ആചാര്യ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് ഇദ്ദേഹമാണ് നമുക്ക് ഈ ഒരു പൂട്ടും അതിൻ്റെ എന്ന് പറഞ്ഞാൽ മണി കേൾക്കുന്ന പൂട്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മുടെ ശിലാ മ്യൂസിയത്തിൻ്റെ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ആദ്യമായിട്ട് ചെയ്ത പൂട്ടാണ് നമ്മുടെ ഈ മരുന്ന് വീടിന് ഈ തമിഴ്നാട്ടിൽ ചെയ്തിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ അണ്ണനോട് ചോദിച്ച് മനസ്സിലാക്കാം അണ്ണ എത്ര വർഷം കൊണ്ടാണ് ഈ ഒരു ഫീൽഡിലുണ്ട് ഞാൻ ഒരു 12 വയസ്സായ കാലം മുതൽ ഇതിൻ്റെ പണികൾ ചെയ്യുന്നതാണ് 12 വയസ്സ് തൊട്ട് 60 വയസ്സാവുന്നു 12 വയസ്സ് തൊട്ട് അണ്ണൻ ഈ ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്നതാണ് ഏകദേശം എല്ലാ സ്ഥലത്തും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഏറ്റവും കൂടുതലും പൂട്ടാണോ ചെയ്തിട്ടുള്ളത് അത് പൂട്ട് ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ചെയ്യുന്നില്ല ഇപ്പൊ വീണ്ടും നമ്മൾ പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ആവശ്യമായിട്ടാണ് ഇപ്പൊ പൂട്ടിന്റെ നമ്മൾ പൂട്ടിന്റെ പൂട്ട് വാങ്ങിക്കല്ലേ അപ്പൊ ഇതൊരു വ്യത്യസ്തമായിട്ട് ഇതുണ്ടെന്ന് വിചാരിച്ചാ ചെയ്യുന്നത് ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് തകർക്കാനെ കൊണ്ട് എളുപ്പമല്ല തകർക്കാൻ എളുപ്പമല്ല പുരാതന കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലോക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കമ്പിപ്പാരയിട്ട് പിടിച്ചാലും ഇളകത്തില്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ബ്രാസിന്റെ പൂട്ട് വെച്ച് കഴിഞ്ഞാൽ അകത്ത് സേഫ്റ്റിക്ക് വേറെ ലോക്ക് വയ്ക്കണം ഓ എങ്കിൽ മാത്രമേ അത് കറക്റ്റ് ആവത്തുള്ളൂ ഇല്ല രണ്ടായിട്ട് തുറക്കും അതും പ്രയോജനപ്പെടുത്തില്ല ഓ ഹോ ഹോ ഈ ഒരു പൂട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പൂട്ടിന്റെ ആവശ്യം വരത്തില്ല അതാണ് ഇതിന്റെ പ്രത്യേകത നല്ല സേഫ്റ്റിയുള്ള ആണി അതിന്റെ പുറത്തിറക്കി നമ്മൾ മടക്കുന്നതാണ് ഒരിക്കലും ഇത് പറഞ്ഞു പോകത്തില്ല അതുപോലെ ഇതൊന്നും പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല തുരുമ്പിച്ച് പോകത്തില്ല മറ്റേ കോട്ടിംഗ് ഇപ്പൊ നമുക്ക് സാധാരണ പൂട്ടുകളൊക്കെ വരുന്ന കോട്ടിംഗ് ആണ് നമുക്ക് ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സ്റ്റീൽ കോട്ടിംഗ് പോലെ വരുന്നത് പക്ഷെ ഇത് അങ്ങനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് നേരെ തന്നെ എടുത്ത ഇരുമ്പിൽ വൃത്തിയാക്കി എന്ന് പറഞ്ഞാൽ നമ്മള് പേപ്പർ പിടിച്ച് ഫിനിഷ് ചെയ്തതാണ് അപ്പൊ അതുകൊണ്ട് അങ്ങനെ കോട്ടിംഗ് ഒന്നും പോകത്തില്ല ഈ താക്കോലിനും അങ്ങനെ മാത്രമല്ല ഇങ്ങനെ ഒരു വലിയ താക്കോലാകുമ്പോൾ നമ്മൾ താക്കോൽ എവിടെയും വെച്ച് മറന്നു പോകത്തില്ല അവത്തച്ഛ എവിടെ ഇരുന്നാലും നമുക്ക് ഈ താക്കോൽ കാണാൻ പറ്റും അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുണ്ട് നമ്മുടെ മരുന്ന് കൊണ്ടുള്ളൊരു മൺവീട് മരുന്ന് വീട് നമ്മുടെ ശിലാ മ്യൂസിയത്തിൻ്റെ ആദ്യത്തെ ഒരു തുടക്കമാണ് അപ്പോൾ ആ ഒരു മരുന്ന് മൺവീട് തമിഴ്നാട്ടിൽ ചെയ്തപ്പോൾ ആ മരുന്ന് മൺവീടിൻ്റെ പൂട്ട് ഏകദേശം ആ ഒരു ഡോറും അതിൻ്റെ കട്ടള ഏകദേശം 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ഡോറും കട്ടളയാണ് അതിൻ്റെ പൂട്ട് നമ്മൾ അഴിച്ചു മാറ്റിയതിന് ശേഷം ഇങ്ങനെയുള്ളൊരു പൂട്ട് നമ്മൾ ചെയ്തു തുറന്നാൽ മണി കേൾക്കും അത് നമുക്ക് നേരിട്ട് കാണാം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം ഈ ലോക്ക് കൊണ്ട് ആദ്യത്തെ ലോക്ക് നമ്മൾ ഫസ്റ്റ് തുറക്കുകയാണ് 1 2 ഇത് തുറന്നു